Hi friends, welcome to my channel Ramya's Tips and Recipe. ഇന്നത്തെ എൻ്റെ റെസിപ്പി ക്യാരറ്റ് പച്ചടിയാണ്. ഓണത്തിന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് ക്യാരറ്റ് പച്ചടി. ക്യാരറ്റ് പച്ചടിക്ക് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് 2 എണ്ണം, തേങ്ങ 1/4 ടീസ്പൂൺ, കടുക്, 1 നുള്ള് ജീരകം, കറിവേപ്പില, വറ്റൽമുളക്, തൈര്, പുളിക്കനുസരിച്ച് നമുക്ക് തൈര് വെക്കാം. ഇവിടെ ഞാൻ 1/2 കപ്പ് തേങ്ങയ്ക്ക് 1/2 കപ്പ് തൈരാണ് എടുക്കുന്നത്. ക്യാരറ്റ് നമുക്കിനി ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇവിടെ ഞാൻ 2 ക്യാരറ്റും ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ക്യാരറ്റ് വളരെ ചെറുതാക്കി അരിഞ്ഞാലും മതി, ഗ്രേറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. ചെറുതാക്കി അരിഞ്ഞെടുത്താലും പെട്ടെന്ന് വെന്തിട്ടും. ക്യാരറ്റിന് കൂടുതൽ വേവൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. വേവിക്കാൻ വയ്ക്കാം. ക്യാരറ്റ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയൊരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ക്യാരറ്റിന് അധികം വേവില്ല, 5 to 10 മിനിറ്റ്സ് വെച്ചാൽ മതി. ഓണത്തിനൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ക്യാരറ്റ് പച്ചടി. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ക്യാരറ്റ് പച്ചടിയിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ കടുക്, 1 നുള്ള് ജീരകം. ഇനി നമുക്കിതിലേക്ക് തൈര് ആഡ് ചെയ്യാം. വെള്ളം ഒഴിക്കാതെ തൈരിൽ വേണം ഈ അരപ്പ് അരച്ചെടുക്കാൻ. ഇനി അരപ്പ് അരച്ചെടുക്കാം. പച്ചടിക്കുള്ള അരപ്പ് ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ക്യാരറ്റിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കടുകിൻ്റെയും ജീരകത്തിൻ്റെയും പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ ഇളക്കി കൊടുക്കുക. ക്യാരറ്റ് പച്ചടി ഇവിടെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കാനുണ്ട്. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കാം. പച്ചടിക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ ക്യാരറ്റ് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.